വെൽക്കം ബാക്ക്. അപ്പം എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ റെസിപ്പീസും അതേപോലെ തന്നെ എൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോയിൽ ഒരു മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ അറ്റ്ലീസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക കേട്ടാ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഷെമീർക്ക പോയിട്ടുണ്ട് കേട്ടോ. ഷെമീർക്ക സ്വതവേ ഇതിലും കുറച്ചുകൂടി നേരത്തെ പോകലുണ്ട്. ഇന്ന് കുറച്ച് വൈകിട്ടോ, 6:30 ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷെമീർക്ക പോയാലാണ് കേട്ടോ കറക്റ്റ് ഞാനൊന്ന് ഒരു ട്രാക്കിലെത്തുള്ളൂ. എപ്പോഴും നമ്മളെ വീട്ടിൽ ഏറ്റവും ഫസ്റ്റ് എണീക്കുന്ന ആൾ ഷെമീർക്കയാണ്. ഷെമീർക്ക എണീച്ച് എന്നെ വിളിക്കുമ്പോഴാണ്, പിന്നെ ഞാൻ എണീച്ച് ഞങ്ങളൊന്നിച്ച് നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഷെമീർക്കാൻ്റെ ഫ്രഷ് ആയാലും കാര്യങ്ങളും കഴിഞ്ഞ് ഷെമീർക്ക ഷോപ്പിലേക്ക് പോവും. പിന്നെ ഞാൻ കിച്ചണിലേക്ക് പോകലാണ് പതിവ് കേട്ടോ. പിന്നെ കിച്ചണിലേക്ക് പോവും, പിന്നെ ഇതേപോലെ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, മദർസൊന്നുമില്ല. അതൊക്കെ കൊണ്ട് ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്ന് അങ്ങനെയൊക്കെ ഒരു സമാധാനത്തിലാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യാൻ. മറ്റ് തിരക്ക് പിടിച്ചുള്ള ആ ഒരു തിരക്കായിരിക്കും രാവിലെ സമയം. ഇപ്പം ഒരു ശാന്തതയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാ രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല പൊട്ടുന്ന വെയിലും ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുമ്പ് ഒന്ന് വെയിലൊക്കെ വരുന്നതിൻ്റെ മുമ്പ് ചെടികളൊക്കെ ഒന്നങ്ങ് നനയ്ക്കാമെന്ന് വിചാരിച്ചോട്ടോ ഞാൻ. അപ്പോൾ ഇതാ ചെടികളൊക്കെ ഒന്നങ്ങ് നനയ്ക്കാമെന്ന്. അപ്പം ഭയങ്കര വെയിലാണ് കേട്ടോ, നമുക്കിങ്ങോട്ടേക്ക് ഭയങ്കര ചൂടാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എന്താണ് കാലാവസ്ഥ നല്ല ചൂടാണെന്ന് തോന്നുന്നു? എല്ലായിടത്തും ഒരുവിധം എല്ലായിടത്തും നല്ല ചൂട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതാ ചെടികളൊക്കെ ഒന്നങ്ങ് നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് സിറ്റൗട്ടും കൂടി തുടച്ചിട്ട് ഞാൻ അകത്തേക്ക് കയറാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം വേഗം സിറ്റൗട്ട് ഒന്നങ്ങ് തുടയ്ക്കുകയാണ്. അപ്പോൾ ആ സിറ്റൗട്ട് ജസ്റ്റ് ഒന്നങ്ങ് മൊത്തത്തിലൊന്നങ്ങ് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അടിച്ച് വാരി കഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പം സിറ്റൗട്ട് ഇപ്പോൾ ഡെയിലി തുടയ്ക്കാണ്ട് ഒഴിവില്ല കേട്ടോ, കാരണം ഭയങ്കര പൊടിയാണ്, ഇങ്ങനെ കാറ്റ് വീശുന്നല്ലേ. അതുകൊണ്ട് പോരാത്ത ഇങ്ങനെ എല്ലായിടത്തും മണ്ണൊക്കെ ഡ്രൈ ആയി കിടക്കുന്നതുകൊണ്ട് കാറ്റിന് ഇങ്ങനെ പൊടിയൊക്കെ പാറിയിട്ട് പെട്ടെന്ന് പൊടി പിടിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് സിറ്റൗട്ടൊക്കെ തുടച്ച് ഇനിയിപ്പോൾ ഇതാ അകവും അതേപോലെ തന്നെ ഒന്നങ്ങ് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇവിടെ മുകളിൽ സിറ്റൗട്ടാണ് ഇതായി കാണുന്നത്, ഇവിടെയും അതേപോലെ തന്നെ ഭയങ്കര പൊടിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ ഡെയിലി തുടയ്ക്കലില്ല, താഴത്തെ സിറ്റൗട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഡെയിലി തുടയ്ക്കൽ. ഇവിടെ നിന്ന് ഞാൻ ഡെയിലി തുടയ്ക്കലില്ല. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഞാൻ എൻ്റെ ഡ്രസ്സ് എനിക്ക് മുകളിലേക്ക് കയറാൻ മടിയാന്ന് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ മുകളിൽ അലമാറയിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ എനിക്ക് എന്തായാലും കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വരാനുണ്ടല്ലോ. അപ്പം വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതേപോലെ പെട്ടെന്ന് അടിച്ച് വാരിയിടും കേട്ടോ, ഡെയിലി അടിച്ച് വാരിയിടും. തുടക്കിയ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ തുടക്കിയുള്ളൂ. അടിക്കൽ ഞാൻ ഡെയിലി അടിക്കും കേട്ടോ. അതായത് ഇവിടെ അകം മൊത്തത്തിലൊന്നും, അതായത് മുകളിലെ അകമൊന്നും ഞാൻ ഡെയിലി അടിക്കില്ല. ഇതാ ഇവിടെ അല്ലേ, ഇതൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇവിടെയും അതേപോലെ തന്നെ മുകളിലെ സിറ്റൗട്ടും ഡെയിലി അടിക്കാണ്ട് ഒഴിവില്ല, അത്രയും പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ച് സിറ്റൗട്ടിൻ്റെ വാതിലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അകം മൊത്തത്തിൽ ഇതേപോലെ തന്നെ ഒന്നങ്ങ് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പം തായലും കൂടി അങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ച്, കാരണം ഒറ്റ തുടയ്ക്കല്ല പരിപാടി അങ്ങ് കഴിയല്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവിടെ മൊത്തത്തിലങ്ങ് തുടച്ചെടുക്കുക എന്നിട്ടാ. അപ്പോഴേക്ക് സമയം 7:30 ആയിട്ടുള്ളൂ കേട്ടോ. നാച്ചുമോൻ എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടും കൂടിയാണ് മൊത്തത്തിൽ തുടച്ച് കളയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓൻ എണീക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ച ചായ എല്ലാം ആക്കിയിട്ട് നിറ്റവന് കൊടുക്കുകയൊക്കെ ചെയ്യുക എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓൻ എണീച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം തായലും കൂടി തുടയ്ക്കാനുണ്ട്. സിറ്റൗട്ട് തുടച്ചിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാവരും കൂടി ഒന്നങ്ങ് തുടച്ചെടുത്തിട്ട് വേണം കേട്ടോ ഇനി എനിക്ക് കിച്ചണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം വീട് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. മറ്റ് നമ്മൾ ചായൻ്റെ പണീൻ്റെയോ അല്ലെങ്കിൽ ചോറിൻ്റെ പണീൻ്റെ ഇടയിൽ കൂടി വന്ന് അടിക്കുക തുടയ്ക്കുക എന്നിട്ട് വേണമല്ലോ വീണ്ടും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ കിച്ചണിലെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കുളിച്ച് ഫ്രഷായി പിന്നെ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
നിസ്കരിക്കുക, അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഇരിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ രാത്രി, അതായത് രാത്രി ഞാനിങ്ങനെ കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് വെക്കും കേട്ടോ. അപ്പം അത് തിളപ്പിച്ച് വെച്ചത് കൂജയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാനില്ലേ വെള്ളയപ്പത്തിന് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയാച്ച ഞാൻ വെള്ളയപ്പം ചൂടാനേ വിചാരിച്ചതല്ല, പിന്നെ പെട്ടെന്നൊരു പൂതി വെള്ളയപ്പം കഴിക്കാനേട്ടാ. അതായത് നോമ്പിന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായല്ലോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് വെള്ളയപ്പം. അപ്പം ഞാൻ വിചാരിച്ച് ചെമ്മീർക്കാക്കും അതേപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നലെ ഒരു മരിപ്പക്കായരാണ് അരി കുതിർത്ത ഒരു 10.5 ആയരാണ് കേട്ടോ അരി അരച്ചത് ഞാൻ. അപ്പം അരി തിരക്ക് പിടിച്ച് അരച്ചിട്ട് എന്നോട് ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു നോക്കി. തേങ്ങയും അരിയും ചോറും കൂട്ടി അരച്ചിട്ടുണ്ട്, പക്ഷേ പഞ്ചസാര ഇട്ടില്ല കേട്ടോ. പിന്നെ അകത്ത് കയറി കിടന്നേരാന്ന് കേട്ടോ എനിക്ക് ഓർമ്മ വന്ന് ഞാൻ അരി അരക്കുമ്പോൾ പഞ്ചസാര ഇട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ ചെമ്മീർക്കാരനോട് പറഞ്ഞ്, അന്നേരം ചെമ്മീർക്കാരന് പഞ്ചസാര ഇട്ടില്ലേലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ തിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ച ആ മതി, ഒരു ദിവസം നമുക്ക് അങ്ങനെ നോക്കാമല്ലോ എന്ന്. പക്ഷെ മാഷല്ല നല്ലോണം പൊന്തിയെല്ലാം വന്നിക്കി കേട്ടോ, പ്രശ്നമൊന്നുമില്ല പൊന്തി വന്നിക്ക്. അപ്പം പക്ഷേ നമുക്ക് ഒരു, അതായത് ഉപ്പുണ്ടോയെന്ന് ഇങ്ങനെ നോക്കുന്ന നേരം ഒരു ചെറിയൊരു മതിരിപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു മതിരിപ്പില്ല. അന്നേരം ഇപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് നല്ല അടിപൊളി ഷായി എഗ് കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനേക്ക് വേണ്ടിയിട്ടുള്ള മുട്ട വേഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള പാലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വെള്ളയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയാം കേട്ടോ. അതായത് ചോറും അരിയും പച്ചരിയും തേങ്ങയും, അതായത് പച്ചരി ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ 1¼ കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പോളം ചോറ്, 1/2 കപ്പ് അല്ലെങ്കിൽ 3-4 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ അത്രയും ചോറ്. പിന്നെ പഞ്ചസാര ആഡ് ചെയ്യാൻ മറക്കണ്ട. ഇത് ഇത്രയും കൂടി അരച്ചിട്ട് ഞാൻ എത്ര വൈകിയാലും ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഇങ്ങനെ വെള്ളം കുടിക്കാനുള്ള വെള്ളം ചൂടാൻ വെക്കും, അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ച് ഒരു റിങ് വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ലോണം പൊളിച്ച് മാവ് നല്ലോണം പൊന്തി വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും, ഈ രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാൻ ഇന്നലെ 10.5 ആയിട്ടുണ്ട് കേട്ടോ അരച്ച് വെക്കാൻ. അപ്പം എന്നിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പാലെല്ലാം നല്ലോണം പതച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പം കറി എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കുക്കറൊക്കെ വിസിൽ അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെച്ചത് വെന്തിട്ടുണ്ട് ഏകദേശം. അപ്പോൾ എനിക്കിങ്ങനെ വെള്ളാപ്പം ചൂടുന്ന സമയത്തില്ല, വെള്ളാപ്പം ഇങ്ങനെ വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ചായ ഒന്നും കൂട്ടാതെ തന്നെ ഒരു വെള്ളയപ്പം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് അങ്ങനെ കാളുകയില്ലല്ലോ. അപ്പോൾ തുടക്കിയിലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വിശപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ടേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ സവാള അല്ലേ, അതൊരു 1.5 സവാള, വലിയ 1.5 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 10 അണ്ടിപ്പരിപ്പും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും പച്ചമുളകും സവാളയും, ഇത് ഇത്രയും ഐറ്റംസ് ഈ എണ്ണയിലിട്ടിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതില്ലേ നമ്മളെ നാടൻ മല്ലിച്ചപ്പാന്ന് കേട്ടോ, അതായത് ഈ എന്താ ഇനി പറയേൻ്റെ ഒറിജിനൽ പേരൊന്നും എനിക്കറിയില്ല. ഇത് നാടൻ മല്ലിച്ചപ്പ് എന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റേ മല്ലിച്ചപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ. മറ്റേ നമ്മൾ സാധാ മല്ലിച്ചപ്പില്ലേ, അതുണ്ടെങ്കിൽ അത് തന്നെ ഇട്ടെടുത്തോളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് എനിക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ള മല്ലിച്ചപ്പാണല്ലോ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ എടുത്തതാണ്. ഫ്ലേവറിലൊന്നും ഒരു വ്യത്യാസമില്ല, കാഴ്ചയിൽ ഇതിങ്ങനെയാണ് ഇരിക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫ്ലേവറാണ് കേട്ടോ ഈ മല്ലിച്ചപ്പിനും. അപ്പോൾ ഇതാ ഞാനത് മൊത്തത്തിൽ അണ്ടിപ്പരിപ്പും പച്ചമുളകും സവാളയും മൊത്തത്തിൽ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഗോൾഡൻ ബ്രൗൺ കളറാവൊന്നും വേണ്ട, എന്നാൽ നല്ലോണം വയന്ന് ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആയി വരൂലേ ആ ഒരു രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ.
എന്നാലാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അല്ലാതെ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വയറ്റി അരച്ചൊക്കെ എടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ സവാള നല്ലോണം ഒന്ന് വയന്ന് വരണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വയന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ മല്ലിച്ചപ്പൂടി ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ ഏത് മല്ലിച്ചപ്പാണോ എടുക്കുന്നത് അതിങ്ങനെ സവാള നല്ലോണം ഒന്ന് വയന്നതിൻ്റെ ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് അങ്ങനെ ഒരുപാട് നേരിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വയന്ന് വന്നോളൂ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയിപ്പം ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഞാനിതാ ഇത് മൊത്തത്തിൽ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, ഒന്ന് ചൂട് തണിയാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. വെള്ളം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് ഒഴിച്ചിട്ട് അരച്ചാൽ മതി. പക്ഷേ അരയ്ക്കുമ്പം ഒരുപാട് വെള്ളം ചേർക്കാത്തേ നല്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ലോണം അരയൂല അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ വീണ്ടും ഒരു ചട്ടി ചൂടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ട് വീണ്ടും അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അടിച്ച് വെച്ചിട്ടുള്ള മിക്സിയിൽ അടിച്ച് വെച്ച ആ ഒരു സംഭവമല്ലേ, ഉള്ളിയും അണ്ടിപ്പരിപ്പും പച്ചമുളകും എല്ലാം അത് മൊത്തത്തിൽ ആ എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഗ്രേവിക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഞാനിപ്പം ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ആഡ് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക, ചതച്ചിടണ്ട, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ ഇതാ ഞാൻ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ തന്നെ നമ്മളെ ഗരം മസാല കേട്ടോ, പിന്നെ 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. ഇത് ഇത്രയും ഐറ്റംസും. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം കസൂരി മേത്തി, അതായത് നമ്മളെ ഉലുവേൻ്റെ ഉലുവച്ചപ്പില്ലേ അതാണ് കേട്ടോ, ഉണങ്ങിയതാണ്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ അതാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ടും ആഡ് ചെയ്യണം കേട്ടോ. ഈ അതായത് ഈ കസൂരി മേത്തി ഇതിടുമ്പോഴാണ് കേട്ടോ കറീൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇതത് മൊത്തത്തിൽ ആഡ് ചെയ്തിട്ട് ഞാൻ പൊടികളും അതെല്ലാം ആഡ് ചെയ്ത് മൊത്തം ഇതേപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്നങ്ങ് തിളച്ച് വരട്ടെ. ഇതിലിപ്പോൾ കാര്യമായിട്ട് കുക്കാവാനൊന്നുമില്ല. ഈ പൊടികളും സംഭവങ്ങളൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ച് അതിൻ്റെ ആ ഒരു പച്ചമണവും കാര്യങ്ങളെല്ലാം ഒന്ന് മാറി വരുന്ന ആ ഒരു ടൈം വരെ മാത്രം ജസ്റ്റ് ഒന്ന് ഇതായ രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ സമയത്ത് ഞാനിതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ഫ്രഷ് ക്രീം ഇല്ലേ, അതൊരു 3 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതൊരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി അങ്ങനെ അധികം തിളപ്പിക്കൂല കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാനിത് ആദ്യം ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല മൊത്തത്തിൽ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ലേ അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള, ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ മുട്ടേൻ്റെ ഉള്ളിലേക്കൊക്കെ ആ ഗ്രേവിയെല്ലാം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളങ്ങനെ പുഴുങ്ങിയിട്ട് ഒന്ന് ഫുള്ളായിട്ട് ഇടുന്നതിലും നല്ലത് ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ജസ്റ്റ് മുട്ട മൊത്തത്തിൽ ഒന്ന് ഗ്രേവിയിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതേപോലെ തന്നെ കുറച്ചുകൂടി കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, അതായത് ലാസ്റ്റ് ആഡ് ചെയ്യുന്നത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇതിന് അതിൽ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മളെ ഷായി എഗ് കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് പത്തിരീൻ്റെ ഒക്കെയും അതേപോലെ നമ്മൾ ചപ്പാത്തി, പൂരി, നെയ്പത്തിരി എന്തിൻ്റെ കൂടെയും പോകും കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. മസ്റ്റായിട്ടും ഈ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോഴാണ് കുറച്ചുകൂടി അത്രക്കുണ്ടെന്ന് തോന്നുന്നത്. പക്ഷെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കറിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അവിടെ ഷെമീർക്കാക്കും എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നല്ല അടിപൊളിയാണ്, നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ മുട്ടേൻ്റെ മുകളിലൊക്കെ ഒഴിച്ചിട്ടും നല്ല ക്രീമി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടല്ലേ, ഇങ്ങനെ ഒലിച്ചു പോകുന്നൊന്നുമില്ല, ഇങ്ങനെ പിടിച്ചിരിക്കുമെന്ന് പറയട്ടെ. അങ്ങനെയുള്ള അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതെല്ലാം ടേബിൾ മേലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഷെമീർക്ക വന്ന് ചായ കുടിക്കാൻ, അങ്ങനെ ഷെമീർക്കയെ ഞാനും അതെല്ലാം കൂടി ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഷെമീർക്ക എപ്പോഴും ചായ കുടിക്കാൻ വരില്ല കേട്ടോ. ഷെമീർക്കാൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളാകുമ്പോൾ മാത്രം വരും. അതായത് അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ പറയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ്, ഇന്ന് ചായ കുടിക്കേണ്ട അങ്ങ് പോരി എന്ന് പറഞ്ഞാൽ ഇങ്ങ് പോരും കേട്ടോ. ഇവിടുന്ന് 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ കൊയിലാണ്ടിക്ക് പോകാൻ. അന്നേരം പിന്നെ മുപ്പരിങ്ങ് പോരും. ഉച്ചയ്ക്ക് പിന്നെ എന്തായാലും ഇവിടുന്നാണ് ഫുഡ് കഴിക്കുക. പക്ഷേ രാവിലെ ഷെമീർക്കാൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ചായയും കാര്യങ്ങളെല്ലാം കുടിക്കുക കേട്ടോ. പക്ഷേ ഇങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിൽ വരും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇന്നലത്തെ മീൻ മുളകിട്ട കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറ്റനെ പറ്റിച്ച കറി ഉണ്ടാവില്ലേ, അതുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ചായയുടെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ കൈയോടെ. അപ്പം ഈ ഒരു പണി കഴിഞ്ഞാലാണ് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ കിച്ചൺ മൊത്തത്തിലൊന്ന് നീറ്റാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകാനുണ്ട്. അതായത് ഡ്രൈവിംഗ് സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് 6 മാസമാവാനായി, ഇതുവരെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നോ ഒന്നുമില്ല. അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് ചീത്ത പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് വന്നിട്ട് ഒരു പെട്ടെന്നൊരു മജ്ബൂസോ അങ്ങനെ എന്തെങ്കിലും ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ചായയും കാര്യങ്ങളെല്ലാം ആക്കി, വീട് ക്ലീനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടല്ലോ. ഇനി കുളിയും ഫ്രഷാലും കഴിഞ്ഞ് പോയാൽ ഒരു സമാധാനമല്ലേ, വന്നാൽ വേഗം ഫുഡ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും, യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ.